പ്രചോദനമായി പ്രചോദയാത് 2023 സമാപിച്ചു. ജില്ലയിൽ സാമ്പത്തികമായി പഠിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന 600 ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ട പഠന സൗകര്യം ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ കൃഷ്ണതേജ പറഞ്ഞു. കൊരട്ടി ജനമൈത്രി പോലീസും സോഷ്യൽ കെയർ ഫൗണ്ടേഷനും ചാലക്കുടി പ്രസ് ഫോറവും ചേർന്നൊരുക്കിയ പ്രചോദയാത് 2023 സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പല കാരണങ്ങൾ കൊണ്ട് പഠിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിലും പഠനം പൂർത്തിയാക്കാനായി കഴിയാതെ ബുദ്ധിമുട്ടുന്നവരിൽ കുറച്ചുപേർക്ക് പഠന സഹായം നൽകാൻ സാധിച്ചതായും ബാക്കിയുള്ളവർക്കായി സ്പോൺസർമാരെ കണ്ടെത്തി വരികയാണെന്നും തെരഞ്ഞെടുത്ത എല്ലാവർക്കും പഠന സഹായം നൽകാനാണ് പദ്ധതിയെന്നും അദ്ദേഹം പറഞ്ഞു. പരാജയത്തിൽ പതരാതെ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിച്ചാൽ സാധിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ അറിയിച്ചു. ലക്ഷ്യം നേടാൻ വലിയ ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിക്കേണ്ടി വന്നാലും വിജയം കാണുന്നതുവരെ പരിശ്രമിക്കണമെന്ന് തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് കളക്ടർ പറഞ്ഞു. സോഷ്യൽ കെയർ ഫൌണ്ടേഷൻ ചെയർമാൻ രമേശ് കുമാർ കുഴിക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. കൊരട്ടി SHO ബി കെ അരുൺ, കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ്, വൈസ് പ്രസിഡന്റ് പി സി അയ്യപ്പൻ, സ്കൂൾ മാനേജർ ഐ സന്തോഷ്, ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഐ ജയ, യൂണിയൻ ഹൈസ്കൂൾ പ്രധാന അധ്യാപിക എം പി മാലിനി, പ്രസ് ഫോറം പ്രസിഡന്റ് ഷാലി മുരുങ്ങൂർ, സോഷ്യൽ കെയർ ഫൌണ്ടർ ദിലീപ് നാരായണൻ, പ്രസ് ഫോറം രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ ആർ സരിത, പഞ്ചായത്ത് അംഗം മോളി തോമസ് എന്നിവർ സംസാരിച്ചു. 10th ക്ലാസ് പരീക്ഷയിൽ 100% വിജയം നേടിയ അന്നനാട് യൂണിയൻ ഹൈസ്കൂൾ, വാളൂർ നായർ സമാജം സ്കൂൾ, വൈന്തല സെന്റ് ആന്റണി സ്കൂൾ എന്നിവയ്ക്ക് കളക്ടർ ഉപഹാരം നൽകി. 2nd ദിവസത്തെ പരിപാടി ജില്ലാ പോലീസ് മേധാവി ഐശ്വര്യ ഡോങ്രെ ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ കെയർ ഫൌണ്ടർ ദിലീപ് നാരായണൻ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ കെ എൻ വേണു, രമേശ് കുമാർ കുഴിക്കാട്ടിൽ, സ്കൂൾ മാനേജർ ഐ സന്തോഷ് എന്നിവർ സംസാരിച്ചു. ജോഷി ജോർജ്, കലാഭവൻ ജയൻ, കെ പി സാൻജോ വർഗീസ്, ടി കെ സന്തോഷ്, ജിജി വർഗീസ് തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. അഡ്വക്കേറ്റ് സഞ്ജയൻ പറമ്പിക്കാട്ടിൽ, ആഷിൻ പോൾ, തോമസ് കോമ്പാറ, മധു ചിറക്കൽ, ശ്രീദേവി കയ്യമ്പത്ത്, അനു പള്ളത്തേരി, ഭരിത പ്രതാപ്, ഒ എ അരുൺ ബാബു എന്നിവർ നേതൃത്വം നൽകി. പക്ഷേ പറയുന്നത് ഒരിക്കലും ഞാൻ ഒരു മതിയാകുന്ന നിലയിലല്ല. കേവലം ഞാൻ എൻ്റെ ജീവിതത്തിൽ ചില അനുഭവങ്ങളിൽ നിന്ന് ചില വിഷയങ്ങൾ പഠിക്കേണ്ടി വന്നു. ഞാൻ പഠിച്ച വിഷയങ്ങൾ അന്ന് എല്ലാവരും പങ്കുവയ്ക്കാൻ കഴിയും.